Hi friends, in this video, Aliya cut Nighty stitching video. Now, this is a cutting video, and this is a sleeve design video on our channel. Now, this is a yoke. Friend portion, we will cut the back side normal Nighty. Now, this is a yoke portion. Now, we will cut the neck already. We will cut the neck. Now, this is the moon side of the neck piece. This is the neck piece. Just the neck. നമ്മള് തിരിച്ചിട സാധാരണ തിരിച്ചിട്ടാ മതി ട്ടോ അല്ലാതെ ഇതിനെ ക്രോസ് പീസ് വെച്ച് ഞക്ക് കൊടുക്കണ്ട ഇങ്ങനെ ചെയ്യാ അല്ലാന്നുണ്ടെങ്കിൽ ക്യാൻവാസ് വെച്ച് ചെയ്യണേ ചെയ്യാം പക്ഷെ അതിന്റെ ആവശ്യമില്ല ട്ടോ ഇത് നമുക്ക് ചെയ്തിട്ട് നെക്ക് ഫിനിഷ് ചെയ്തിട്ട് ഞാൻ കൊണ്ടുവരാം അപ്പോൾ ഈ നെക്ക് ഫിനിഷ് ചെയ്തതിന്റെ ഡിഫറൻസ് കണ്ടല്ലോ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ആലിയ കട്ടില രണ്ട് കളർ എടുക്കണം ഭംഗി അതായത് യോക്കിന് വേറെ പ്ലീറ്റ് വരുന്നതിന് വേറെ തുണി എടുക്കണം എന്നാലേ ശരിക്കും ഭംഗി ട്ടോ ഒറ്റ പീസിൽ ചെയ്യുമ്പോൾ ആ ഒരു ഭംഗി അറിയുന്നില്ല ട്ടോ അപ്പോൾ ഇത് എടുത്തിട്ടുണ്ട് ഇനി ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാം നമ്മൾ ഫ്രണ്ട് പോർഷൻ ആ പ്ലീറ്റ് വെച്ചത് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചില്ല ഇങ്ങനെ ഷാർപ്പായിട്ട് ഈ ഒരു പോർഷൻ എടുത്തിട്ടുണ്ട് അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ വശം നമ്മുടെ യോക്കിൻ്റെ സെൻറ്റർ വശത്ത് അതായത് നമ്മൾ ഇപ്പോൾ ആ എ ഷേപ്പിൻ്റെ ആ കോർണറിലെ അതുപോലെ അവിടെ കറക്റ്റായിട്ട് ഈ സെൻറ്റർ നമ്മൾ വെക്കാം എന്നിട്ട് നമ്മൾ ഈ പീസിൽ അതായത് ഈ സ്കേർട്ട് പീസിൽ നമ്മൾ പ്ലീറ്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് അതായത് ഇതിൽ കണ്ടോ അതിൽ എക്സ്ട്രാ ഉണ്ട് കണ്ടോ അപ്പോൾ ഈ സെൻറ്ററിൽ മാത്രം പ്ലീറ്റ് കൊടുക്കുക സൈഡിൽ വരുമ്പോൾ പ്ലീറ്റ് വേണ്ട പിന്നെ നൈറ്റി തുണിയാകുമ്പോൾ അധികം വണ്ണവും വീതി ഒന്നും കിട്ടത്തില്ല അപ്പോൾ അതിനനുസരിച്ച് കറക്റ്റ് ആയിരിക്കും ഈ ഒരു മെറ്റീരിയൽ എടുക്കുമ്പോൾ അപ്പോൾ ഇങ്ങനെ നമ്മൾ വെച്ച ശേഷം അതായത് നല്ല വശവും ചേർത്ത് വെച്ചിട്ട് സെൻറ്ററിന് ഒരു സൈഡിക്ക് പ്ലീറ്റ് എടുക്കുക സെൻറ്ററിന് മറ്റേ സൈഡിക്ക് പ്ലീറ്റ് എടുക്കുക പ്ലീറ്റ് എടുക്കുമ്പോൾ നമുക്ക് നടുക്ക് വശത്ത് മാത്രം പ്ലീറ്റ് മതി സൈഡ് വശത്തേക്ക് അധികം പ്ലീറ്റ് എടുക്കേണ്ട ആവശ്യമില്ല എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ ഇത് ഞാൻ കുർത്തിയായിട്ടും ചെയ്യാം നൈറ്റി ആയിട്ടും ചെയ്യാം ഇപ്പോൾ നമ്മൾ നൈറ്റിയിലാണ് ആലിയ കട്ട് നൈറ്റിയാണ് നമ്മളന്ന് ഇന്നത്തെ വീഡിയോയിൽ സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത് അപ്പോൾ അതെ ഞാൻ ഇതേ പ്ലീറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ അതിങ്ങനെ കുഞ്ഞു കുഞ്ഞ് പ്ലീറ്റ് അതായത് പ്ലീറ്റിനെ കാട്ടും നല്ല ഗ്യാതറിങ് ആണ് നല്ല ചുരുക്കമാണ് നല്ലത് പ്ലീറ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ മടക്കി മടക്കി മടക്കിയില്ല ഞാനതിലിപ്പോൾ ചുരുക്കമാണ് കൊടുക്കുന്നത് കേട്ടോ അപ്പോൾ അത് ഓരോരുത്തർ ഇഷ്ടം പോലെ ചെയ്യാം കുർത്തിയാകുമ്പോൾ നമുക്ക് പ്ലീറ്റ് കൊടുക്കാം പക്ഷേ നൈറ്റി ആകുമ്പോൾ ചുരുക്കം കൊടുത്താൽ മതി ഓക്കെ അതാണ് അതിൻ്റെ ഭംഗി അപ്പോൾ അടുപ്പിച്ച് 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 ചെറിയ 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 ചുരുക്കം കൊടുക്കണം എന്നാലേ ഭംഗി ഉണ്ടാവത്തുള്ളൂ അത് മാത്രമല്ല സെൻറ്ററിൽ മാത്രം മതി അതിൻ്റെ ചുരുക്കം സൈഡുകളിൽ ആവശ്യമില്ല എന്നാലേ ആ ഭംഗി കറക്റ്റായിട്ട് നമുക്ക് ഇടുമ്പോൾ അറിയത്തുള്ളൂ കേട്ടോ അപ്പോൾ നമ്മളത് ഇതുപോലെ ഇങ്ങനെ വെച്ച് വെച്ച് ആദ്യം സെൻറ്ററിൽ നിന്ന് തുടങ്ങിയിട്ട് ഒരു സൈഡ് ഫിനിഷ് ചെയ്യുക സെൻറ്ററിൽ നിന്ന് തുടങ്ങിയിട്ട് മറ്റേ സൈഡ് ഫിനിഷ് ചെയ്യാം ബാക്ക് സൈഡിൽ നമ്മൾ നോർമലായിട്ടുള്ള നൈറ്റിയുടെ അതേപോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് ബാക്ക് സൈഡ് വേണമെന്നുണ്ടെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാം അപ്പോൾ വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യാൻ മറക്കരുത് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ദേ അപ്പോൾ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് എന്നിട്ട് നമുക്ക് അവസാനമാകുമ്പോൾ ഒറ്റയടിയങ്ങ് അടിച്ചു വന്നാൽ മതി കേട്ടോ പ്ലീറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ തുണി കറക്റ്റ് അതായത് യോക്കിനോട് ചേർന്ന് തുണി കറക്റ്റായിട്ട് വരുമ്പോൾ പിന്നെ ബാക്കിയുള്ള ഭാഗം ചുമ്മാ വെച്ചങ്ങ് അടിച്ചാൽ മതി അപ്പോൾ ഞാനത് ഇതിങ്ങനെ ബാക്കിയുള്ളത് ഇങ്ങനെ ചെയ്ത് വരേണ്ടത് അപ്പോൾ അത് പ്ലീറ്ററിന് ഫുള്ളായിട്ട് ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാനാണ് കണ്ടോ കുഞ്ഞു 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 പ്ലീറ്റ് ഇട്ടു എന്നിട്ട് നമുക്ക് ബാക്കി ഒരു പകുതിയോളമൊക്കെ തന്നെ പ്ലീറ്റ് വന്നിട്ടുണ്ടാവുള്ളൂ പിന്നെ ബാക്കിയുള്ളത് ചുമ്മാ അതെ ഇങ്ങനെ വെച്ചിട്ട് അടിച്ചു വരിക യോക്കും ഇതും 4 ഇഞ്ച് തയ്യൽ തുമ്പിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട് പിന്നെ അതിനുശേഷം ഇത് പതിച്ച് അടിക്കുകയും വേണം കേട്ടോ അപ്പോൾ നമ്മളത് ചെയ്തെടുത്തിട്ടുണ്ട് ഒരു പോർഷൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലോ ഇനി നമുക്കതിൻ്റെ തന്നെ മറ്റേ പോർഷൻ അതായത് പകുതിയിൽ നിന്നാണ് തുടങ്ങിയതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് മറ്റേ സൈഡും കൂടി നമുക്ക് പ്ലീറ്റ് ഇട്ടെടുക്കാം പിന്നെ ഇതിൻ്റെ സ്ലീവ് ഡിസൈൻ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനലിലും പേജിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ സ്ലീവ് ഡിസൈൻസ് നിങ്ങൾക്ക് ഈ തുണിയുടെ മെറ്റീരിയൽ കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ സ്ലീവ് ഡിസൈൻ നൈറ്റിക്കും ചുരിദാറിനൊക്കെ പറ്റുന്ന സ്ലീവ് ഡിസൈനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇനി നമ്മളതേ ഉണ്ടല്ലോ അടിയത്തെ ആ ഒരു അതിനെ ചുരുക്കം കൊടുത്ത് നമ്മൾ ചെയ്തു വരാം
അപ്പം നമ്മളത് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കളറിൽ ചെയ്യുമ്പോഴേ ഒക്കെ നന്നായിട്ടുണ്ടാവുള്ളൂ. ഇനി ഒന്ന് പതിച്ചടിക്കണം, പതിച്ചടിച്ചില്ലെങ്കിൽ ഇങ്ങനെ ആ ഒരു മാതിരി അങ്ങോട്ട് നിൽക്കും. അപ്പം നമുക്കിതൊന്ന് പതിച്ചടിച്ച് കൊണ്ടുവരാം. അപ്പം ഇതേ പതിച്ചടിച്ച് വന്ന് ഇട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്, കണ്ടല്ലോ. ഇനി നമുക്കിതിൽ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് നെക്ക് ചെയ്യണം. ബാക്ക് നെക്ക് ചെയ്യാനായിട്ട് ക്രോസ് പീസാണ് എടുത്ത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത് പതിച്ചടിച്ച് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ബാക്ക് നെക്ക് ചെയ്യാനായിട്ട് ബാക്ക് പോർഷൻ എടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ക്രോസ് പീസ് വെച്ച് സാധാരണ നൈറ്റിക്ക് ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ടിട്ട് നമ്മൾ ബാക്ക് ഷോൾഡർ സാധാരണ ഇങ്ങനെ ജോയിൻ ചെയ്യുക, ഫ്രണ്ട് പോർഷൻ ഇതിൻ്റെ മേലെ വെച്ചിട്ട് ചെയ്തെടുക്കുന്ന പോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം എല്ലായിടത്തും ആലിയ കട്ട്, ഇപ്പോഴല്ല എനിക്ക് തോന്നുന്നു ഒരു 4-5, 5-6 മാസമായിട്ടുള്ള ട്രെൻഡിങ് ആണ് ആലിയ കട്ട് കുർത്തി. ഇപ്പം ആലിയ കട്ട് നൈറ്റി ആയിട്ടും വരുന്നുണ്ട്. അപ്പോൾ അതൊരു ഭംഗി തന്നെയാണ്. പ്രത്യേക എനിക്ക് തോന്നുന്നു കുർത്തിയിലെക്കാട്ടും കൂടുതൽ ഭംഗി ആലിയ കട്ട് നൈറ്റിയാണ്. കാരണം എപ്പോഴും പ്ലീറ്റ് വരുമ്പോൾ വീട്ടമ്മമാർക്ക് ഏറ്റവും കൂടുതൽ ഇടാൻ കംഫർട്ടബിൾ ഇതാണ്. നമുക്ക് ഒരുപാട് ഓർഡറുകൾ കിട്ടും നമ്മളിതുപോലെ ചെയ്തെടുത്ത് കൊടുക്കുകയാണെങ്കിൽ. എപ്പോഴും നൈറ്റിയിൽ വെറൈറ്റിയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ തയ്യലിൽ തട്ടാതെ ചുറ്റും ഒന്ന് കത്രയ്ക്ക് വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് ദേ കണ്ടല്ലോ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ വെച്ച ശേഷം ഇത് ബാക്ക് പോർഷനാണല്ലോ, എന്നിട്ട് ആ ക്രോസ് പീസിനെ ജസ്റ്റ് ഒന്ന് മേലേക്കാക്കിയിട്ട് നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശം എടുത്തിട്ട് ദേ ബാക്ക് പോർഷനോട് ചേർത്ത് വയ്ക്കുക. അതായത് നല്ല വശവും ചേർത്ത് വയ്ക്കാം കറക്റ്റായിട്ട്. ദേ ഇങ്ങനെ ചേർത്ത് വെച്ച ശേഷം ഇനി എന്ത് ചെയ്യാം, സാധാരണ ഷോൾഡർ ജോയിൻ എങ്ങനെയാണ് നമ്മൾ ആ ക്രോസ് പീസിനെ ഇതിൻ്റെ മേലത്തേക്ക് ഒന്ന് 1/4 ഇഞ്ച് മടക്കിയിട്ട് മേലത്തേക്ക് വയ്ക്കാം. ദേ ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് നമ്മൾ ആ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. അപ്പം നമ്മളുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം രണ്ട് സൈഡ് ഒരുമിച്ച് നിൽക്കണം ഷോൾഡറിൻ്റെ അവിടെ. എന്നിട്ട് അതെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം. അപ്പോൾ അതേ പതിച്ചടിച്ച് നല്ല നീറ്റായിട്ട് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ക്രോസ് പീസ് വെച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സ്ലീവ്, ഈ സ്ലീവിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കണേ. അടിപൊളിയാണ് സ്ലീവിൻ്റെ സ്ലീവ്. അപ്പോൾ എന്തെങ്കിലും സ്ലീവിന് ഭംഗി കൊടുത്താലേ സ്ലീവ് കുറച്ചുകൂടി ഭംഗി ഇരിക്കുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ സ്ലീവ് നമുക്ക് സാധാരണ പോലെ തന്നെ ജോയിൻ ചെയ്തെടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് ജോയിൻ ചെയ്യാം, കണ്ടോ. ഇപ്പോൾ ആ ഒരു ഭംഗിയുണ്ട് നമുക്ക്, ആ ഇടുമ്പോൾ തന്നെ ശരിക്കും ആ ഭംഗി അറിയത്തുള്ളൂ. അപ്പോൾ സ്ലീവ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പിൽ അങ്ങ് ക്ലോസ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, നമ്മൾ എക്സ്ട്രാ നമുക്ക് രണ്ട് സൈഡും അടിച്ച ശേഷം ലെങ്ത് കൂടുതലുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് അടിമടക്കി അടിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സൈഡും 1 ഇഞ്ച് തയ്യൽ തുമ്പിലാണ് ക്ലോസ് ചെയ്യുന്നത്. രണ്ട് സൈഡും കൂട്ടിയടിക്കുക. ശേഷം നമ്മളൊന്ന് ഇട്ട് നോക്കുക. എന്നിട്ട് നമുക്ക് ലെങ്ത് കൂടുതലാണെന്നുണ്ടെങ്കിൽ ആ ലെങ്ത് നമുക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് അടി രണ്ട് തവണയൊന്നും അടക്കി അടിക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് കൂട്ടിയടിക്കുക കേട്ടോ. അപ്പോൾ അതേ ചെയ്തെടുത്തിട്ട് ഫിനിഷ് ആയിട്ടുണ്ട്. അത് ഇങ്ങനെയായിരിക്കുന്നത്, ബാക്ക് പ്ലേറ്റ് ആണ്, ഫ്രണ്ടിൽ ഇങ്ങനെ കുറച്ച് ബാഗ് പ്ലേറ്റ് ഉള്ളൂ, കണ്ടോ. നോക്കിക്കേ, ഫുള്ളായിട്ട് പ്ലീറ്റ് എടുക്കാൻ പാടില്ല, നടുക്ക് മാത്രമേ പ്ലീറ്റ് എടുക്കാൻ പാടുള്ളൂ കേട്ടോ, അങ്ങനെ ശ്രദ്ധിക്കണം. നൈറ്റിക്കാകുമ്പോൾ പിന്നെ അധികം തുണിയൊന്നും നമുക്ക് കിട്ടത്തില്ല. അത് അടിപൊളി ആയിട്ടുണ്ട്, നല്ല ഫിനിഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതിന് ശേഷം ഇനി അടി ലെങ്ത് നോക്കിയിട്ട് അടിയൊന്ന് മടക്കി അടിച്ചിട്ട് ഫൈനൽ ലുക്ക് ഇപ്പോൾ കാണിച്ചു തരാം. കേട്ടോ, ബാക്ക് സൈഡ് ഇങ്ങനെയുണ്ടാവുക. ബാക്ക് സൈഡ് നമ്മൾ പ്ലെയിൻ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെ, ഇത് നമുക്ക് ഫ്ലോറിൽ വെച്ച് നോക്കുമ്പോൾ അത്ര ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം അത് ഫ്ലോറിൽ വെക്കുമ്പോൾ പ്ലീറ്റ് ഇങ്ങനെ നടക്കി ഇങ്ങനെ നിൽക്കണമുണ്ട്, അറിയത്തില്ല. അപ്പോൾ കണ്ടോ, ഇടുമ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ട് ലുക്ക് നമുക്ക് കറക്റ്റായിട്ട് വരിക. അപ്പോൾ ഷെയർ ചെയ്യുക വീഡിയോ ഇഷ്ടമായിരുന്നാൽ, ലൈക്ക് ചെയ്യുക. അതെ അപ്പോൾ അടിപൊളിയായിട്ടുള്ള നൈറ്റ് നമ്മൾ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ചെയ്തിട്ടൊന്ന് ഫോട്ടോ അയക്കണം. അടുത്ത വീഡിയോ വരാം.